ഹലോ ഗായ്സ്, നമുക്ക് ഈ മാസാവസാനം വരുന്ന വീക്കെൻഡ് ഒരു പണിയാണല്ലേ. പണിയല്ല, കയ്യിൽ പൈസ ഇല്ലാതിരിക്കുന്ന സമയത്ത് എങ്ങോട്ടും പോകാനില്ലാതെ ഇങ്ങനെ മാനം നോക്കിയിരിക്കേണ്ടി വരും. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, എന്നെ പോലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു റെയിൽവേ ബ്രിഡ്ജ് ഉണ്ട്, പോയി നോക്കാമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം ചാടി പുറപ്പെട്ടു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു മാക്സിമം 3 കിലോമീറ്റേഴ്സ് ഒക്കെ കേട്ടോ ഇവിടേക്കുള്ളൂ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ലേ, ജസ്റ്റ് വെറുതെ ഒന്ന് കാണാൻ എത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തോ ലൈനിൽ പണി നടക്കുന്നുണ്ടായിരുന്നു, അതാ തോന്നുന്നു വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ടായിരുന്നു എന്ന്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഈ സാറ്റർഡേ സ്കൂളൊക്കെ വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ മണ്ണേങ്കോട് സ്കൂൾ ബസ്സിനെ ഫോളോ ചെയ്തിട്ടാണ് ഞങ്ങൾ കുറേ ദൂരം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ വള്ളുവനാട്ടുകാരായതും കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ പച്ചപ്പിനും ഹരിതാപയ്ക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല. കുറേ പാടവും വയലുകളും വാഴത്തോപ്പുകളും ഒക്കെ ഉണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഈ സ്കൂൾ ബസ്സിനെ ഓവർടേക്ക് ചെയ്തേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. വണ്ടി അവിടെ ഇങ്ങനെ ഒരു സൈഡിലൊരു പറമ്പിൽ തന്നെ അങ്ങ് പാർക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അവിടെ കുറച്ചൊക്കെ ചളി കെട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഈ മഴയുള്ളത് കാരണം കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. എന്നാലും വണ്ടി എല്ലാം അവിടെ പാർക്ക് ചെയ്ത് വെച്ച് വേറെ ഓപ്ഷനൊന്നുമില്ല വണ്ടി വെക്കാനായിട്ട്. അപ്പോൾ പിന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് റെയിലിൻ്റെ മുകളിലോട്ട് കയറി. അങ്ങനെ സ്മൂത്ത് ആയിട്ടുള്ള വഴിയൊന്നുമല്ല കേട്ടോ, കാടൊക്കെ കെട്ടിക്കിടക്കുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറി. അങ്ങനെ റെയിലിൻ്റെ മുകളിൽ കൂടെ കുറച്ചങ്ങ് നടക്കണം. അങ്ങനെ നടക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് ഇത് വന്നത്, ഇത് എൻ്റെ ചാനലാണല്ലോ, എന്താണ് ഇങ്ങോട്ട് നടക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ മെല്ലെ ക്യാമറ പിടിക്കാൻ പറഞ്ഞ് എന്നിട്ട് പിന്നെ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഇത് ക്യാമറ പിടിക്കാൻ വേണ്ടി ഞാൻ വിളിക്കുകയാണ്. പിന്നെ ഇത് നല്ല ഭംഗിയാട്ടോ ഈ ഭാഗമൊക്കെ കാണാനായിട്ട്. അല്ലെങ്കിലും ഷൊർണൂർ നിലമ്പൂർ പാത ഭംഗിക്കൊരു കുറവും ഇല്ലയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഞാൻ വന്ന് അങ്ങനെ ഞാൻ എന്താ മുന്നോട്ട് നടക്കുകയാണ്. അതേ അറ്റത്ത് ഒരു യെല്ലോ ബോർഡ് കാണുന്നുണ്ടോ, അവിടെയാണ് പാലം. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. നമ്മൾ പാലത്തിലെത്തി. ഇത് എനിക്ക് തോന്നുന്നു ഇതൊരു ബ്രിട്ടീഷുകാരൊക്കെ പണിത പാലമായിരിക്കാനാട്ടോ ചാൻസ്. നല്ല പഴക്കമുണ്ട്. ഇതിൽ കൂടെ നടക്കുമ്പോൾ കടാന്ന് നല്ല ശബ്ദവും കേൾക്കാം. ഈ താഴെ കൂടെ ഒഴുകുന്നത് തൂതപ്പുഴയാണ്. തൂതപ്പുഴ എന്ന് പറയും, അല്ലെങ്കിൽ കുന്തിപ്പുഴ എന്നും പറയും. ഈ പാലം നമ്മുടെ പാലക്കാട് മലപ്പുറം ജില്ലകളിലെ കണക്ട് ചെയ്യുന്ന പാലമാണിത്. നമ്മൾ പിന്നെ പാലത്തിലോട്ട് കയറി നടന്നു. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോൾ എന്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ ടൈമിംഗ് ഒന്ന്, ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിൻ്റെ ടൈം ഒന്ന് നോക്കി വെക്കണം. കാരണം പെട്ടെന്ന് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാലത്തിലായാലും മാറി നിൽക്കാനായിട്ട് നമുക്ക് 3 ഇത് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഫോട്ടോ എടുക്കുന്ന തിരക്കിലോ അങ്ങനെയൊക്കെ നമ്മളെങ്ങനെ പെട്ടെന്ന് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആകെ ടെൻഷനായി പോവില്ലേ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ട്രെയിനിൻ്റെ ടൈം ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ അത്യാവശ്യം മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ പുഴയിൽ കുറച്ചൊക്കെ വെള്ളമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ മെല്ലെ നടന്നു പോയിട്ട് അവിടെ ഇങ്ങനെ കയറി നിൽക്കാനുള്ള സ്ഥലത്ത് പോയി കയറി നിന്നു. അതിന് തട്ടത്തോട്ട് പോകുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ട് കേട്ടോ. ഇതിനൊരു മൊത്തം അതങ്ങ് ഇളകും. അത്ര ധൈര്യത്തിലൊന്നല്ല നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഒരു വൈകുന്നേരം നമുക്ക് ഒന്ന് ചിൽ ഔട്ട് ചെയ്യാൻ പറ്റിയൊരു നല്ല പ്ലേസ് തന്നെയാണ് കേട്ടോ. എന്തായാലും അത് കഴിഞ്ഞപ്പം എല്ലാം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് നടക്കുകയാണ്. അപ്പം ഞാൻ അങ്ങനെ തിരിഞ്ഞ് കിടന്നപ്പോൾ ഹസ്ബൻഡ് വെറുതെ വീഴാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മര്യാദയ്ക്ക് അങ്ങോട്ട് തന്നെ തിരിഞ്ഞ് നേരെ നോക്കി നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ഏകദേശം ഒരു 300 മീറ്ററൊക്കെ ഉണ്ടാവും എന്നാണ് തോന്നുന്നത് കേട്ടോ പാലം. അയ്യോ, അതെനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് തള്ളിയതാണ്. അപ്പോൾ നമ്മളങ്ങനെ അപ്പുറത്തെ സൈഡിലോട്ട് എത്തിയപ്പോൾ നമ്മൾ ഈ ട്രെയിനിൻ്റെ ബോഗിയുടെ മുകളിൽ അതിൻ്റെ നമ്പർ, ഓരോ ബോഗിയുടെ മുകളിൽ ഉണ്ടാവില്ലേ, അതിൽ ഒരു യെല്ലോ കളർ ബോർഡിൽ അതിൻ്റെ നമ്പർ, പിന്നെ അത് ഏത് റൂട്ടിലൂടെയൊക്കെയാണ് പോകുന്നത് എന്നൊക്കെ, അങ്ങനെ ഒരു സാധനം ഏതോ ബോഗിന്ന് പറഞ്ഞു വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ ഇത് തൂതപ്പുഴയാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ നോക്കി. പിന്നെ സൈഡിലോട്ട് നോക്കിയപ്പോഴാണ് നല്ല മണി പ്ലാന്റുകൾ എന്ത് അടിപൊളിയായിട്ടാണ് വളർന്നേക്കുന്നത് നോക്ക്. അവിടെയുള്ള മരത്തിമ്പിലൊക്കെ കാടുപോലെ പടർന്നിട്ട് ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ വീട്ടിൽ വളർത്തി എത്ര ഭംഗിക്ക് വരില്ല. അപ്പം ഞങ്ങൾ അതൊക്കെ അത് പറഞ്ഞിട്ട് അതൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് മെല്ലെ അവിടെ ഇങ്ങനെ കുറച്ച് നേരം കൂടെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടൊക്കെ നിന്ന് ഇനി നമുക്ക് പാലത്തിലൂടെ ട്രെയിൻ വരുന്നത് കാണാം. കിട്ടുന്നോ?
നമ്മളത്രയും സേഫായിട്ട് നിന്നിട്ടാണ് കേട്ടോ ട്രെയിനിൻ്റെ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ കാണാൻ എത്രത്തോളം ഭംഗിയുണ്ടോ അത്രത്തോളം അപകടം കൂടി ഈ സ്ഥലത്തുണ്ട് എന്നുള്ളത് അറിയാലോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മെല്ലെ തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോഴേക്കും മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തേക്കും തിലക്ക് പിടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.